എല്ലാവർക്കും ഒരു ബിഗ് ഹൈ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉണക്ക ഇറച്ചി എങ്ങനെയാണ് നമ്മൾ അതിനെ വറുത്ത് പൊടിച്ചെടുക്കുന്നതെന്നാണ്. അതിന് മുമ്പ് ജസ്റ്റ് രണ്ട് വാക്ക് ഉണക്ക ഇറച്ചി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മാത്രം ഒന്ന് പറയാം. അതായത് നമ്മൾ ബീഫ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇറച്ചി നമ്മൾ ഇങ്ങനെ നീളത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് തിരുമ്മി, വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചുണങ്ങുക, വെയിലില്ലെങ്കിൽ നമുക്ക് അടുപ്പിൻ്റെ അടുത്തുള്ള ആ ചൂടുകൊണ്ടും പുകയുകൊണ്ടൊക്കെ നന്നായിട്ട് ഉണക്കിയെടുക്കാം. ഒരു മൂന്ന് ദിവസം നന്നായിട്ട് അടുപ്പിൻ്റെ അടുത്ത് വെച്ചാൽ മതി. നമുക്ക് നന്നായിട്ട് ഇങ്ങനെ എന്തിനേലും ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടാൽ മതി. അപ്പോൾ നന്നായിട്ട് നമുക്ക് മൂന്ന് ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും. ആ ഉണങ്ങി കിട്ടിയ ഇറച്ചി നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെക്കാം. അതാണ് ഉണക്ക ഇറച്ചി. ആ ഉണക്ക ഇറച്ചി കൊണ്ട് നമുക്ക് പിന്നെ ആവശ്യമനുസരിച്ച് അതിനെ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് വറുത്ത് അല്ലെങ്കിൽ നമുക്ക് പൊടിച്ച് ഒക്കെ തിന്നാം. അപ്പോൾ അതെങ്ങനെയാണ് ഇന്ന് വേഗം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഉണക്ക ഇറച്ചി. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഉണക്ക ഇറച്ചി ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് നേരത്തേക്കൊന്ന് വെള്ളത്തിലിടണം. നമ്മൾ വെള്ളത്തിലിടുന്നത് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുന്നതിനും മുറിച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി, പിന്നെ ഇതിലുള്ള പൊടിയൊക്കെ ഒന്ന് പോയി കിട്ടുന്നതിനും വേണ്ടിയാണ്. അപ്പോൾ ഞാനിത് കുറച്ച് നേരം മുമ്പ് വെള്ളത്തിലിട്ടിരുന്നു, എടുത്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഇത് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അത് ചെറിയ കഷ്ണങ്ങളായി നുറുക്കി കിട്ടുന്നതിന് വേണ്ടിയാണ്. അതിനുശേഷം നമുക്ക് മുളക് ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുകയോ പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അപ്പം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയുടെ കഷ്ണങ്ങൾ നമുക്ക് ഇനിയൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം പൊടിച്ചെടുക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്ന മിക്സിയുടെ വലിയ ജാറാണ്. ഇനി നമുക്ക് നോമ്പ് ഇടത്തേക്ക് തിരിച്ച് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മുളകിട്ട് കൊടുക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ചുമന്ന മുളകാണ്. മുളക് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പം മുളകും കൂടെ ചേർന്ന് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടി. അതിന് പൊടിഞ്ഞ് കിട്ടിയ സാധനം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ഇപ്പം സോസ് പാൻ ചൂടായി, എണ്ണയൊഴിച്ചു, എണ്ണയും ചൂടായി. ഇനി നമുക്ക് നമ്മുടെ ഈ മിക്സ് ഒന്ന് നന്നായിട്ട് മുരിച്ചെടുക്കണം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ചുമന്ന മുളകാണ് കേട്ടോ. നിങ്ങൾക്ക് ചുമന്ന മുളകിന് പകരം കാന്താരി ഇഷ്ടമുള്ളവർക്ക് അതാണ് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ. കാന്താരി ഇഷ്ടമുള്ളവർക്ക് അതെടുക്കാം. ഗ്രീൻ ചില്ലി താല്പര്യമുള്ളവർക്ക് അതും എടുക്കാം. പിന്നെ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഗാർലിക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ ഉള്ളി ഇടുവാണെങ്കിൽ ചിലപ്പം വേഗം കേടായി പോകും. നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്ന് രണ്ട് ദിവസം നമുക്ക് വെച്ചിരുന്ന് കൂട്ടാം കേട്ടോ, കേടായി പോവില്ല. അപ്പോൾ രണ്ട് ദിവസത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം തന്നെ കഴിക്കുകയാണെങ്കിൽ ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ പിറ്റേ ദിവസത്തെ കൂടെയൊക്കെയാണ് കരുതി ഉണ്ടാക്കുകയാണെങ്കിൽ, കാരണം ഇതിങ്ങനെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഒരു ചെറിയ രണ്ട് ചെറിയ പീസ് എടുത്താൽ തന്നെ ഒത്തിരി ഇറച്ചി ഉണ്ടാവും അതിൽ. ഇങ്ങനെ നൂല് പോലെ കുറേ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കണ്ട. ഉള്ളി ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ അത് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും കേടായിപ്പോയാലോ. അപ്പം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം, കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനിയും നമുക്ക് കുറച്ച് കഴിയുമ്പം പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കാം. മുരിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ബ്രൗണിഷ് കളർ വരും. അതുവരെ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾ പുറത്തുള്ളവരൊക്കെ നാട്ടിൽ വരുമ്പം ഇതൊന്ന് ഇറച്ചി ഇതേപോലെ ഉണക്കി കൊണ്ടുപോകാൻ മറക്കരുത് കേട്ടോ. നല്ല പ്രിപ്പറേഷൻ, നമ്മുടെ പഴമയുടെ വീണ്ടും ഒരു പഴമയുടെ ഓർമ്മപ്പെടുത്തലുമായിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ്. അപ്പോൾ എല്ലാവരും അത്യാവശ്യം പോകുമ്പോൾ ഇത് കൊണ്ടുപോണേ. ഒക്കെ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അപ്പം കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്കൊന്ന് ജസ്റ്റ് ആ കുരുമുളകിൻ്റെ കൂടെ ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്യേണ്ട ഒരു സമയം. ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് ഇപ്പം നമ്മുടെ പ്രിപ്പറേഷൻ. Thank you.
പഴയ അമ്മച്ചിയൊക്കെ ഉണ്ടാക്കുന്നതിന്റെ ടേസ്റ്റ് ഉണ്ടോ? അമ്മച്ചിയൊക്കെ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഉണ്ടോ?